വെൽക്കം ബാക്ക് ടു ജേണി ടു ട്രേസ് ദ പാസ്റ്റ്. ഇറ്റ്സ് മിത്ലക് ഷാജഹാനിക്ക. ഇപ്പം കഴിഞ്ഞ വീഡിയോയിലെ അഞ്ചൽ എന്ന പ്രദേശത്തിൻ്റെ സ്ഥലനാമ ചരിത്രമാണ് പരിശോധിച്ചത്. ആ വീഡിയോയ്ക്ക് ഒരുപാട് പോസിറ്റീവ് കമൻസ് ലഭിച്ചിരുന്നു. സോ കണ്ട എല്ലാവർക്കും താങ്ക് യു. ഇന്ന് നമ്മൾ മറ്റൊരു പ്രദേശത്തിൻ്റെ സ്ഥലനാമ ചരിത്രമാണ് പരിശോധിക്കുന്നത്. പണ്ട് പുനലൂര് പത്തനാപുരം താലൂക്കിൽ പെട്ട ഒരു പ്രദേശമായിരുന്നു. പുനലൂരിനെ പത്തനാപുരം താലൂക്കിൻ്റെ തലസ്ഥാനമായി തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഈ 2010 ശേഷം രണ്ട് പ്രദേശങ്ങളും പുനലൂരും പത്തനാപുരവും സ്വതന്ത്രമായ രണ്ട് താലൂക്കുകളായി മാറി. ഇന്ന് നമ്മൾ പത്തനാപുരത്തിൻ്റെ സ്ഥലനാമ ചരിത്രമാണ് പരിശോധിക്കുന്നത്. സോ വൺസ് അഗെയിൻ വെൽക്കം ടു ജേണി ടു ട്രേസ് ദ പാസ്റ്റ്. പത്തനാപുരം താലൂക്ക് ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പത്തനാപുരം താലൂക്കിന് ആര്യങ്കാവ് അതിർത്തിക്കിപ്പുറത്ത് ജനവാസമുണ്ടായിരുന്നത് പുനലൂരും പത്തനാപുരത്തും മാത്രമായിരുന്നു. പത്തനാപുരം പഴയ ശ്രീമൂലം പ്രജാസഭയിലും കേരളം സംസ്ഥാനമായതിനു ശേഷം നിലവിൽ വന്ന നിയമസഭയിലും ഉള്ള ഒരു നിയോജക മണ്ഡലമായിരുന്നു. പിന്നീടാണ് പത്തനാപുരം നിയോജക മണ്ഡലം വിഭജിച്ച് പുനലൂർ നിയോജക മണ്ഡലം നിലവിൽ വരുന്നത്. പത്തനാപുരത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും കാടുകൊണ്ട് നിറഞ്ഞിരുന്നു. അതിനാൽ കാട്ടുപത്തനാപുരം എന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെട്ടിരുന്നത്. കാടുകളാൽ ചുറ്റപ്പെട്ടിരുന്ന ഈ പ്രദേശത്തിൻ്റെ നടുക്കുള്ള താഴ്ന്ന പ്രദേശങ്ങളിലായിരുന്നു ജനങ്ങൾ വസിച്ചിരുന്നത്. കാലാന്തരത്തിൽ ജനങ്ങൾ കൂടുതലായി വാസം ഉറപ്പിച്ചപ്പോൾ കാട്ടുപത്തനാപുരം എന്ന പേരിൽ നിന്ന് കാട് നീക്കപ്പെട്ടു. പത്തനാപുരത്തേക്കുള്ള എഴുത്തുകൾ പത്മനാഭപുരം, അതായത് തിരുവനന്തപുരത്ത് എത്തുക പതിവായിരുന്നു. പേരുകളിലുള്ള സാമ്യമായിരുന്നു ഇതിനുള്ള പ്രധാന കാരണം. പത്തനാപുരത്തേക്കുള്ള കത്തുകൾ പത്തനാപുരത്ത് തന്നെ എത്താൻ വേണ്ടി, ഈ സ്ഥലം തിരിച്ചറിയാൻ വേണ്ടിയും ജനങ്ങൾ കാട് എന്നുകൂടി പത്തനാപുരം എന്ന പേരിൻ്റെ കൂടെ ചേർക്കാൻ ആരംഭിച്ചു. അങ്ങനെ കാട്ടുപത്തനാപുരം എന്ന പേര് വ്യാപകമായി ജനങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. ടിപ്പു സുൽത്താൻ്റെ പതനത്തോടുകൂടി തമിഴ്നാട് വരി ധാരാളം പട്ടാണിമാർ തിരുവിതാംകൂറിലേക്ക് എത്തിയിരുന്നു. അവർ പ്രധാനമായും പത്തനാപുരം താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു വാസം ഉറപ്പിച്ചിരുന്നത്. പഴയ മലയാളത്തിൽ പട്ടാണിമാരെ പത്താങ്കാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പത്താങ്കാർ എത്തിയത് കൊണ്ട് പത്താങ്കാർ സ്ഥിരവാസം ഉറപ്പിച്ച നാട് എന്ന അർത്ഥത്തിൽ പത്തനാപുരം എന്ന പേരുണ്ടായതായി ചില വിഭാഗക്കാര് അഭിപ്രായപ്പെടുന്നുണ്ട്. പട്ടാണിമാരെ പണ്ട് പട്ടാൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. പട്ടാൻമാർ വസിക്കുന്ന നാട് എന്ന അർത്ഥത്തിൽ പട്ടാൻപുരം എന്ന പേര് വന്നുവെന്നും അത് കാലക്രമേണ പത്തനാപുരമായി മാറിയെന്നുമാണ് മറ്റൊരു വിഭാഗക്കാര് അഭിപ്രായപ്പെടുന്നത്. റാന്നി തുടങ്ങിയ പ്രദേശങ്ങളിൽ പട്ടാണിമാർ നല്ല അളവിൽ സ്ഥിരവാസം ഉറപ്പിച്ചിരുന്നു. പത്തനാപുര പോലീസ് സ്റ്റേഷൻ ഇന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പണ്ട് 10 ആനകളെ മെരുക്കാൻ കെൽപ്പുള്ളൊരു ആനക്കൂടായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. പണ്ട് തിരുവിതാംകൂർ രാജഭരണകാലത്ത് ആനപിടുത്തവും ആനയെ മെരുക്കലും നിയമത്തിന് അതീതമായി നടന്നിരുന്നു. ഈ പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെ പത്തനാപുരത്തെ ഈ സ്കൂട്ടിൽ വെച്ചായിരുന്നു മെരുക്കിയിരുന്നത്. ഇങ്ങനെ പിടിച്ചുകൊണ്ടുവരുന്ന 10 ആനകളെ മെരുക്കാൻ കെൽപ്പുള്ള കൂട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് പത്തനാപുരം എന്ന പേര് വന്നതായി പറയപ്പെടുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയുടെ സോഴ്സ് പുനലൂർ ചന്ദ്രൻ രചിച്ച ലക്ഷ്യഭൂമിയാണ്. സോ താങ്ക് യു ഓൾ.